ശക്തമായ മഴയിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഉണ്ടായത് കനത്ത നാശനഷ്ടം. പലയിടത്തും മണ്ണിടിച്ചിലും വെള്ളക്കെട്ടുമുണ്ടായി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. വിവിധ പഞ്ചായത്തുകളിലായി 80ഓളം പേർ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. തുടർച്ചയായി പെയ്ത ശക്തമായ മഴ കോഴിക്കോടിന്റെ നഗര ഗ്രാമപ്രദേശങ്ങളിൽ വിതച്ചത് കനത്ത നാശനഷ്ടമാണ്. രാത്രിയിലാണ് പലയിടത്തും അപകടം സംഭവിച്ചത്. പന്തീരങ്കാവ് കൊടൽനടക്കാവിൽ സർവീസ് റോഡ് ഇടിഞ്ഞു വീണ് അംഗനവാടി കെട്ടിടത്തിനും വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പെരുമണ്ണ പഞ്ചായത്തിൽ 4 വീടുകളിൽ വെള്ളം കയറി. മൊത്തം പൊളിഞ്ഞെടുക്കുകയാണ്. വീടിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഓടൊക്കെ വീണ് തമർന്ന് കിടക്കുക. ഈ ചുറ്റുവട്ടത്തിൻ്റെ ഈ കോമ്പൗണ്ടിൽ തന്നെ 7 വീടുകളുണ്ട്. ഇന്നലെ രാത്രി അപകടം ഉണ്ടായ സമയത്ത് തൊട്ട 2 വീടുകൾ, ഈ വീട് തൊട്ട വീട്ടിൽ അപകടം ഉണ്ടായി. അവർ ഓടി, അംഗനവാടിയിലെ ഈ വീട്ടിൽ അവർ ഈ ഒച്ചപ്പാട് കേട്ടിട്ട് വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഓടിയത് കൊണ്ടാണ് അവർക്ക് അപകടം പറ്റാഞ്ഞത്. തൊട്ടപ്പുറത്ത് വീട്ടിൽ കിടക്കുന്ന സമയത്ത് കിടന്നുറങ്ങുന്ന ആൾക്കാണ് തലയ്ക്ക് ഓട് പൊട്ടി വീണത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്ന ബ്ലോക്കുണ്ട്. നാഷണൽ ഹൈവേയുടെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പുത്തൂർമടം പാലാഴി റോഡിൻ്റെ വർക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഡ്രെയിനേജ് അടഞ്ഞു കിടക്കുന്നുണ്ട്. അതിപ്പോൾ തുറക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. കിഴക്കൻ മലയോര പ്രദേശമായ മുക്കം, തിരുവമ്പാടി, കട്ടിപ്പാറ പ്രദേശങ്ങളിൽ വ്യാപകമായ മണ്ണിടിച്ചിലുണ്ടായി. മതിൽക്കെട്ട് പൊളിഞ്ഞു വീഴുകയും കിണറുകൾ താഴ്ന്നു പോവുകയും ചെയ്തു. തെങ്ങിലക്കടവ് ആയംകുളം റോഡ് പൂർണ്ണമായും പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. ഈ റോഡ് മാത്രമാണ് ആശ്രയമായിട്ടുള്ളത്. ഇതുകൂടി തകർന്നു കഴിഞ്ഞാൽ പിന്നെ 10-700ഓളം വരുന്ന വീടുകൾ, ഇവിടുന്ന് അങ്ങോട്ട് താമസിക്കുന്ന ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ യാതൊരു സൗകര്യമില്ല. അതുകൊണ്ട് ഇത് അടിയന്തരമായി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഗ്രാമപഞ്ചായത്തോ മറ്റോ ഏജൻസികളോ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ബാലുശ്ശേരി, താമരശ്ശേരി, നന്മണ്ട എന്നീ പഞ്ചായത്തുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. വിവിധ ഇടങ്ങളിലായി 80ഓളം പേർ ക്യാമ്പുകളിലുണ്ട്. അതേസമയം രാവിലെ മുതൽ മഴയുടെ ശക്തി കുറഞ്ഞതിനാൽ പലയിടത്തും വെള്ളക്കെട്ട് താഴ്ന്ന് പൂർവ്വസ്ഥിതിയിലായിട്ടുണ്ട്. റമീസ് മുഹമ്മദ്, കൈരളി ന്യൂസ്, കോഴിക്കോട്.